ഇതാണ് കരിമല കാടിനുള്ള ഞങ്ങളുടെ ഫോറസ്റ്റ് ക്യാമ്പ്. അപ്പോൾ ഞങ്ങളുടെ മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഒക്കെ കുറച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാമിമാരെ മുക്കുഴിയിൽ നടന്ന് ഇങ്ങോട്ട് കരിമല വഴി വിടാൻ അവിടെ കാടിൻ്റെ ഉള്ളിൽ കൂടെ മൃഗങ്ങളുടെ ശല്യമുള്ളത് കാരണം അവിടെ ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കടയിലത്തെ കച്ചവടക്കാർക്കൊക്കെ ഭയങ്കര നഷ്ടമാണ് ആൾക്കാർ കയറാത്ത കാരണം. അപ്പോൾ ഇവരാണെങ്കിൽ ലക്ഷങ്ങൾ കടവും മുടക്കിയിട്ടാണ് കടകൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ കടയും നിന്ന് അടച്ചിട്ടൊക്കെയാണ് ഒരു സമരം പോലെ. ഞങ്ങളുടെ ക്യാമ്പിന് അടുത്തുള്ള കടയാണിത്. ആലുംമൂടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ബോസിൻ്റെ കടയാണ്. അപ്പോൾ ഇവർ ഭയങ്കര 1-2 ലക്ഷം രൂപയൊക്കെ മുടക്കിയിട്ടാണ് ഓരോ കടകളും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര നഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഫുള്ള് സമരമാണ്. കാടിൻ്റെ ഉള്ളിൽ ഞങ്ങൾ സമരം നടത്തിയിരിക്കുകയാണ്. ക്യാമറമാൻ വേണുവിനോടൊപ്പം റിപ്പോർട്ടർ ശശി.